സഹോദരന്മാരെ, മൗലവി പറയുന്നു, ഷാഫി മദ്ഹബ് പ്രകാരം മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതിയാലും പ്രതിഫലം മയ്യത്തിന് കിട്ടൂല എന്ന് എനിക്ക് മനസ്സിലായപ്പോ ഞാൻ അങ്ങ് വിട്ടു. ഷാഫി മദ്ഹബ് പ്രകാരം മൂപ്പർക്ക് അങ്ങ് മനസ്സിലായത് മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതിയാ മയ്യത്തിന് പ്രതിഫലം കിട്ടൂല. മൗലവി എന്തേ, നിങ്ങൾ ഈ കുഫിരിയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊന്ന് ഞങ്ങൾ ആരെയും വിളിച്ചൊന്ന് ടെലിഫോൺ ചെയ്ത് ചോദിച്ചുകൂടായിരുന്നോ എന്തേ നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്? മരിച്ച മയ്യത്തിന്റെ പേരിൽ ധർമ്മം ചെയ്യുന്നതിന്റെ വിധി എന്താണ്? ലോകത്തൊരു പണ്ഡിതനും തർക്കമില്ല, ഇജ്മാഉ കൊണ്ട് സ്ഥിരപ്പെട്ട സുന്നത്താണ്. അത് ഖുർആനിന് തുല്യമാണെന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ഇബ്നു തൈമിയയെ കുറിച്ച്? അദ്ദേഹത്തിന്റെ അതാ ഫതാവയൊന്ന് എടുത്തു നോക്ക്. മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതുന്നവർക്കും അല്ലാത്തവർക്കും മയ്യത്തിന്റെ പേരിൽ ധർമ്മം ചെയ്യുന്നത് മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ലാതെ മയ്യത്തിന് ഉപകരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്താൽ മയ്യത്തിന് ഫലം കിട്ടും കേട്ടോ. മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ലാത്ത വിഷയമാണെന്ന് ഓ മുജാഹിദേ ഇബ്നു തൈമിയ്യ അതിന്റെ അദ്ദേഹത്തിന്റെ ഫതാവയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശരി, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഷാഫി മദ്ഹബിൽ ചില ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഒരാശയമുണ്ട്. അതെന്താണ് ആശയമെന്ന് നിങ്ങൾ പഠിച്ചില്ല, മനസ്സിലാക്കിയില്ല, നിങ്ങൾ ഞങ്ങളുടെ പ്രസംഗവും കേട്ടില്ല, ക്ലാസ്സും കേട്ടില്ല. ഞാൻ ഈ തെക്കൻ ജില്ലയിൽ നിന്ന് വിവരമില്ലാത്ത തെബലീഗുകാരന്റെ കൂടെ ഓതി പഠിക്കുന്ന മുത്തല്ലിമീങ്ങളെ, വടക്കൻ ജില്ലയിലും അത്തരക്കാരായ മുത്തല്ലിമീങ്ങളുണ്ടെങ്കിൽ അവരോടും സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ തലപ്പയും വെച്ച് നടക്കണ്ട, നിങ്ങൾ വരൂ ഞങ്ങളെ ദർസിലേക്ക് വരൂ, മർക്കസിലേക്ക് വരൂ, ഇഹ്യാഉ സുന്നയിലേക്ക് വരൂ, സിറാജുൽ ഹുദയിലേക്ക് വരൂ, നിങ്ങൾ ദീന് പഠിക്കൂ, ഇമാമിങ്ങൾ പറഞ്ഞത് പഠിക്കൂ. ഞാൻ നിങ്ങളോട് പറയട്ടെ, ശരിക്കൊന്ന് മനസ്സിലാക്കി വെച്ചോ, എന്താണ് ഇമാമിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം? ഫലം ഒന്ന് വേറെ, പ്രതിഫലം ഒന്ന് വേറെ എന്ന് പറഞ്ഞാലോ, ഫലവും പ്രതിഫലവും തമ്മിൽ വ്യത്യാസമുണ്ട്. സവാബ് ചേരൂലാത് ചില കിതാബുകളിലുണ്ട്, അത് കാണിച്ചിട്ട് മൗലൈമാർ വഞ്ചിച്ചതാണ്, കബളിപ്പിച്ചതാണ്. എന്താ പറഞ്ഞത്? ആ മുത്തലിമുകൾ ശരിക്കും ശ്രദ്ധിച്ചോ. പ്രതിഫലം എന്ന് പറഞ്ഞാൽ എടുത്തതിന്റെ കൂലി, അതിനാ പ്രതിഫലം എന്ന് പറയാം. അത് ഒരാൾ ഖുർആൻ ഓതിയിട്ട് ബാപ്പന്റെ പേരിൽ ഖുർആൻ ഓതിയാൽ ആ ഖുർആൻ ഓതിയ വകയിൽ കിട്ടുന്ന കൂലി അല്ലാഹുക്കാ കൊടുക്കുക, അത് ഓതിയാക്കിയെന്നേ പ്രതിഫലം അയാൾക്ക് കിട്ടും. പിന്നെ ബാപ്പക്ക് എന്താ കിട്ടുക? ബാപ്പക്ക് ഫലം കിട്ടും, ബാപ്പക്ക് ഫലം കിട്ടും. എങ്ങനെ മുസ്ലിയാരെ ആ പഠിച്ചോ, മയ്യത്ത് നിസ്കാരം, മയ്യത്ത് നിസ്കരിച്ചാൽ അതിന്റെ കൂലി ആയിരിക്കാം. നമ്മൾ മയ്യത്ത് നിസ്കരിച്ചാൽ അതിന്റെ പ്രതിഫലം ആയിരിക്കാം, അതിന്റെ കൂലി നമുക്ക് തന്നെ, അതിന്റെ ഫലം ആയിരിക്കാം, ഫലം മയ്യത്തിന്. മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുമ്പോൾ, മയ്യത്തിന്റെ പേരിൽ നിസ്കരിക്കുമ്പോൾ മയ്യത്തിന് ഫലം കിട്ടുന്നു.